യുക്തിവാദികൾക്ക് വടികൊടുക്കുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുത്തുനബിയുടെ തിരുകേശത്തെ വീണ്ടും വിവാദത്തിലേക്ക് വലിച്ചു കൊണ്ടുവരികയാണ് പലരും. നിരീശ്വരവാദികളും യുക്തിവാദികളും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ ഏറ്റുപിടിച്ച് മുസ്ലിം വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പ്രസ്താവനകളാണ് സുന്നി അഡ്രസ്സിൽ അറിയപ്പെടുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവിൽ നിന്നുണ്ടാവുന്നത്. മുത്തുനബിയുടെ തിരുകേശം കത്തിച്ചു നോക്കി പ്രശ്നം പരിഹരിക്കണമെന്ന് ഒരു നിരീശ്വരവാദിയോട് പറയാൻ അല്പം പ്രവാചക സ്നേഹമുള്ളവർക്ക് സാധിക്കുമോ? പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടത് കാന്തപുരം ഉസ്താദിൻ്റെ കൈവശമുള്ള തിരുകേശത്തെക്കുറിച്ച് മാത്രമല്ലല്ലോ, മുഴുവൻ തിരുകേശങ്ങളെക്കുറിച്ചുമാണ്. ഹമീദ് ഫൈസി പോലും അംഗീകരിക്കുന്ന റഹ്മത്തുള്ള കാസിമി 25,000-ന് വെള്ളം കൊടുത്ത ലത്തീഫിയയിലെ തിരുകേശത്തെ പോലും ബോഡി വേസ്റ്റ് എന്നാണ് പിണറായി വിശ്വസിക്കുന്നത്. എന്നാൽ പിണറായിയെ വിശ്വസിപ്പിക്കാൻ അത് കത്തിച്ചു കാണിച്ചു തരാമെന്ന് ഹമീദ് ഫൈസി പറയില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശത്തെ കേവല രാഷ്ട്രീയത്തിനു വേണ്ടി വിവാദമുണ്ടാക്കുന്നത് നല്ലതല്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. രാവിലെ ഒരു ദിക്ർ ചൊല്ലിയാൽ വൈകുന്നേരം വരെ അവനൊന്നും സംഭവിക്കില്ല എന്ന ഹദീസുകളെയും കരിഞ്ചീരകം കഴിച്ചവന് വിഷം ഏൽക്കില്ല എന്ന വചനങ്ങളും അജുവ ഈത്തപ്പഴം കഴിച്ചാൽ ആ ദിവസം കഴിച്ചവന് വിഷം ഏൽക്കില്ല എന്ന വിശ്വാസവും യുക്തിവാദികൾക്ക് വീണ്ടും ചോദ്യം ചെയ്യപ്പെടാനുള്ള ഏണി വെച്ചു കൊടുക്കൽ മാത്രമായിരിക്കും ഹമീദ് ഫൈസിയുടെ അനാവശ്യ ചോദ്യങ്ങളിലൂടെ സംഭവിക്കാൻ പോകുന്നത്. ചന്ദ്രനെ രണ്ടായി പിളർത്തി കാണിച്ചു കൊടുത്തിട്ടും ഇസ്ലാമിനെയോ പ്രവാചകനെയോ വിശ്വസിക്കാത്ത അബൂജഹലിൻ്റെ ചരിത്രമറിയുന്ന ഫൈസിക്കറിയാം തിരുകേശം കത്തിച്ചു കാണിച്ചാലും ഒരു യുക്തിവാദിയും യഥാർത്ഥ്യം മനസ്സിലാക്കില്ല എന്ന്. അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി വിശ്വാസികളെ വേദനിപ്പിക്കുകയും വിശ്വാസി സമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ കാരണമാക്കുകയും ചെയ്യുന്ന വിഡ്ഢിത്തരങ്ങൾ ദയവ് ചെയ്ത് സുന്നി പണ്ഡിതൻ്റെ മേൽവിലാസത്തിൽ രംഗത്ത് വന്ന് വിളമ്പരുത്. ഷഫീഖ് അലി.